ഹായ് ഹലോ നമസ്കാരം ഏവർക്കും, വിജയവീഥിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരീക്ഷാ പേടിയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുക. പരീക്ഷാ പേടി എന്ന് പറയുമ്പോൾ 10-ാം ക്ലാസ്സിലെയോ +2-ലെയോ കുട്ടികൾക്ക് മാത്രമുള്ള വിഷയമായിട്ട് തെറ്റിദ്ധരിക്കരുത്. ഏത് പ്രായത്തിലും ഏത് വ്യക്തികൾക്കും ഏത് തരത്തിലുള്ള പരീക്ഷകളും എഴുതേണ്ടി വന്നേക്കാം. ബാങ്ക് ടെസ്റ്റിൻ്റെ തലങ്ങളുണ്ട്, LDC അടക്കമുള്ള ഗവൺമെൻറ് PSC ടെസ്റ്റുകൾ ഒരു സൈഡിൽ കൂടെ പോകുന്നു. നമുക്ക് എൻട്രൻസിൻ്റെ കാര്യങ്ങൾ എല്ലാ കാലത്തും ലോങ് ടൈം ബാച്ച് എടുത്തവരും ക്രാഷ് കോഴ്സുകൾ എടുത്തവരും ഒക്കെ ഉണ്ട്. ഏത് സമയത്തും നമുക്കിത് ആവശ്യം വന്നേക്കാം, എൻട്രൻസ് പരീക്ഷകളുമായിട്ട് ബന്ധപ്പെട്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു ദിവസം 14-15 മണിക്കൂറുകൾ ആളുകൾ പഠിച്ചുകൊണ്ട് പാസ്സാകാൻ ശ്രമിക്കുന്ന സിവിൽ സർവീസിൻ്റെ എക്സാമുകൾ മറ്റൊരു തലത്തിലുണ്ട്. ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഡിപ്പാർട്ട്മെൻറ്റൽ ടെസ്റ്റുകളുണ്ട്. ഒരു ലെവലിൽ നിന്നും അടുത്ത ലെവലിലേക്ക് കയറിപ്പോയിട്ട് അവിടെ നിന്ന് ഉന്നതമായ തലങ്ങളിലേക്കൊക്കെ എത്താനായിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് ഓരോരോ പരീക്ഷകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ പരീക്ഷകളുടെ കാര്യത്തിൽ തന്നെ പ്രായങ്ങളില്ല, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റുകളില്ല, അത് കുട്ടികളുടെ മാത്രം വിഷയമല്ല എന്ന് പറയുന്നതിൻ്റെ കാരണം പല തരത്തിൽപ്പെട്ട ആളുകൾ, കൂടുതൽ വന്നിരിക്കുന്ന കുട്ടികളാണെങ്കിലും പല പ്രായത്തിൽപ്പെട്ട ആളുകൾ അവർ പരീക്ഷയുടെ സമയത്ത് നെഞ്ച് പട്ടപ്പെട്ടാന്നിടിക്കുന്നെന്നും ഇടയ്ക്കിടയ്ക്ക് തലകറങ്ങുന്നെന്നും വൊമിറ്റിംഗ് ടെൻഡൻസി വരുന്നെന്നും ഉറങ്ങാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല തുടങ്ങിയ ഒരുപാട് അസ്വസ്ഥതകളൊക്കെ ആയിട്ട് വന്ന് പലപ്പോഴും സൈക്കോളജിക്കൽ കൺസൾട്ടേഷന് വന്നിട്ടുണ്ട്. ഹോസ്പിറ്റലിലും ബിഹേവിയർ സ്റ്റുഡിയോയിലൊക്കെ കണ്ട കേസുകളുടെ വെളിച്ചത്തിൽ ഇവർക്ക് ഈ പരീക്ഷകളുമായിട്ട് ബന്ധപ്പെട്ട പല അസ്വസ്ഥതകൾ ഉണ്ടെന്നുള്ളത് വ്യക്തമാണ്. യഥാർത്ഥത്തിൽ നമുക്ക് റീസെൻ്റായിട്ട് സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്ന ആള് ഒരാൾ വന്നു. അതിൻ്റെ കേസിതാണ്, 4 വർഷമായിട്ട് ഇതെനിക്കൊന്ന് ലാസ്റ്റ് ചാൻസിലാണ് അദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുക. കൂടെ ഒരേ മുറിയിൽ താമസിച്ച് പരീക്ഷ എഴുതിക്കൊണ്ടിരുന്ന ചില ആളുകൾക്ക് സിവിൽ സർവീസ് കിട്ടി. അവരുടെ പടം പത്രത്തിൽ വന്നു, പക്ഷേ ആദ്യ ചാൻസിൽ കിട്ടിയില്ല, 2-ാം ചാൻസിൽ കിട്ടിയില്ല. പിന്നീട് ഇടയ്ക്ക് നമ്മൾ എഴുതാതെ കുറച്ച് ഗ്യാപ്പ് ഇട്ടു, പഠിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. പക്ഷേ ഇപ്പോഴുള്ള ചാൻസിലേക്ക് പരീക്ഷ എഴുതാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ ചാൻസ് എങ്കിലും കിട്ടിയില്ലെങ്കിൽ ശരിയാവില്ല എന്ന് മട്ടിൽ ഇരിക്കുന്ന ഒരവസ്ഥ. MBBS കഴിഞ്ഞിട്ട് MDയിലേക്ക് ട്രൈ ചെയ്ത് പല വർഷം ട്രൈ ചെയ്തിട്ടും കിട്ടാതെ അസ്വസ്ഥപ്പെട്ട് വരുന്ന ആളുകൾ, പരീക്ഷ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് നന്നായിട്ട് എഴുതാൻ പറ്റാതെ എൻജിനീയറിംഗ് പഠനത്തോടനുബന്ധിച്ച് ബാക്ക് പേപ്പറായിപ്പോയി, ഒരുപാട് ബാക്ക് പേപ്പർ, 10-21 ബാക്ക് പേപ്പർ, ഈ അല്ലെങ്കിൽ സപ്ലിമെൻ്ററി ബാക്ക് പേപ്പർ എന്ന് ഓമനപ്പേരിട്ടാണ് ഈ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളൊക്കെ അല്ലെങ്കിൽ മെഡിക്കൽ വിദ്യാർത്ഥികളൊക്കെ പറയുക, സപ്ലിമെൻ്ററി ആയിപ്പോയി. ഇനി പരീക്ഷ എഴുതി പാസ്സാണ്, പക്ഷേ ടെൻഷൻ കാരണം പഠിച്ച് പാസ്സാകാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ മാത്രം വിഷയമല്ല, +2-ലേക്ക് പോകുന്ന കുട്ടികളുടെ മാത്രം വിഷയമല്ല, ഏത് പ്രായക്കാർക്കും ഏത് തരക്കാർക്കും എപ്പോഴും ഏത് തരത്തിലും ആവശ്യം വരുന്ന ഒരു ഏരിയയാണ് പരീക്ഷയിലെ ഉന്നതമായ വിജയം. ആ പരീക്ഷയിൽ ഉന്നതമായ വിജയത്തിലേക്ക് ഇവരെ സഹായിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും മെജോറിറ്റി ആളുകളും ഈ പരീക്ഷാ പേടി മൂലം അവരുടെ പെർഫോമൻസ് പലപ്പോഴും താഴ്ത്തിക്കളയുന്നുണ്ട്, തകർത്ത് കളയുന്നുണ്ട്. എത്തേണ്ട ലെവലിലേക്ക് എത്താൻ പര്യാപ്തമായ രീതിയിൽ കിട്ടേണ്ട മാർക്കുകൾ കിട്ടാതെ അസ്വസ്ഥപ്പെടുന്നുണ്ട് എന്നതിനാൽ തന്നെ ഈ പരീക്ഷാ പേടിയെ നമുക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യാം എന്നതാണ് യഥാർത്ഥത്തിലുള്ള നമ്മുടെ ചർച്ചാ വിഷയം. ഇപ്പോൾ തന്നെ നിങ്ങൾ പല ആളുകൾക്കും പലരുടെ രൂപവും ഭാവങ്ങളൊക്കെ മനസ്സിൽ വരുന്നുണ്ടാകാം. മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെക്കുറിച്ച് ഓർത്തിട്ടുണ്ടാകാം, മക്കൾക്ക് തന്നെ തങ്ങളെക്കുറിച്ചും തങ്ങളുടെ ക്ലാസ്മേറ്റ്സിനെക്കുറിച്ചും ഒക്കെ ഓർമ്മ വന്നിട്ടുണ്ടാകാം. ഏത് തരത്തിൽപ്പെട്ട ആളുകളായിക്കോട്ടെ, ഈ വിഷയത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ ഒരു കൊച്ചു സംഭവം നമുക്ക് ഓർത്തിരിക്കേണ്ടി വരും. അഞ്ജു എന്ന് പേരായ കുട്ടിയെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. അഞ്ജു മിടുക്കിയാണ്, നന്നായി പഠിക്കുന്നവളാണ്, കൃത്യമായ രീതിയിൽ പഠന സമ്പ്രദായങ്ങൾ തുടരണം എന്നാഗ്രഹിക്കുന്ന ആളാണ്. ഈ അഞ്ജുവിന് പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങണം എന്നാഗ്രഹിക്കുന്ന ആളുമാണ്. ഇപ്പോൾ ഇത് മിക്കവാറും പല ആളുകളുമായിട്ട് കണക്ട് ചെയ്തിട്ട് നിങ്ങൾ ചിന്തിക്കുമ്പോൾ അയ്യോ ഇതേ സ്വഭാവമാണല്ലോ എനിക്ക് എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. അതെ, അതേ സ്വഭാവം തന്നെയാണ്. നന്നായിട്ട് പഠിക്കുക, കൃത്യമായ രീതിയിൽ പാഠഭാഗങ്ങൾ പഠിച്ചു തീർക്കുക, നല്ല മാർക്ക് വാങ്ങുക, നല്ല മാർക്കിൽ വിജയിക്കുക, ഇതൊക്കെ തന്നെയാണ് അഞ്ജുവിൻ്റെയും ആഗ്രഹങ്ങൾ. ഈ ആഗ്രഹങ്ങൾക്കനുസരിച്ചാണ് അഞ്ജു പഠിക്കുന്നതും ഈ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള വിജയത്തിലേക്ക് പോകാനുള്ള ശ്രമങ്ങളാണ് അഞ്ജു നടത്തുന്നത്. ഇതേ ആഗ്രഹങ്ങൾക്കനുസൃതമായ രീതിയിലേക്ക് വിജയിച്ച് മുന്നേറുന്നതാണ് അഞ്ജുവിൻ്റെ ആഗ്രഹം. ഇതേ ലെവലിൽ തന്നെ അഞ്ജു മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും പഠനത്തെ സംബന്ധിച്ച് അഞ്ജുവിൻ്റെ മനസ്സിലേക്ക് വന്നിട്ടുള്ള ചില അസ്വസ്ഥതകൾ ഇതൊക്കെയാണ്. എനിക്ക് പരീക്ഷയിൽ നന്നായിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പരീക്ഷയിൽ നല്ല പെർഫോം ചെയ്യാൻ പറ്റുമോ? എനിക്ക് പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിൽ പരീക്ഷാ ഹാളിൽ ഒരു അസ്വസ്ഥത വന്നു കഴിഞ്ഞാൽ എനിക്ക് മാർക്ക് കുറഞ്ഞു പോകുമോ എന്നുള്ള അസ്വസ്ഥതകളൊക്കെ ഇടയ്ക്ക് അലട്ടുന്നുമുണ്ട്. ഒരു പരീക്ഷയിൽ കയറി പരീക്ഷാ ഹാളിലിരുന്ന അഞ്ജു ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയ മാത്രമേ നോക്കി, എല്ലാം പഠിച്ചിട്ടുണ്ടെങ്കിലും 1-2 ചോദ്യങ്ങൾ അസ്വസ്ഥപ്പെടുത്തുന്നതായിട്ട് അഞ്ജുവിന് മനസ്സിലായി. ഈ ചോദ്യങ്ങൾ
എനിക്ക് കൂടെ ശരിയായ മാർക്ക് എനിക്ക് കിട്ടാതെ വരുന്ന ഒരു സാഹചര്യം വരുമ്പോൾ എൻ്റെ ടോട്ടൽ ആവറേജിൽ ഞാൻ ക്ലാസ്സിലെ നമ്പർ വൺ പൊസിഷൻ നിൽക്കുന്ന ആളാണ്, ഇത് താഴേക്ക് പോകുമോ എന്നൊരു ചിന്ത പെട്ടെന്ന് അഞ്ജുവിൻ്റെ മനസ്സിലേക്ക് കയറി വന്നു. അങ്ങനെ മാർക്ക് കുറഞ്ഞാൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന എൻ്റെ പൊസിഷൻ താഴേക്ക് പോയി, രണ്ടാം സ്ഥാനമായി പോയാൽ, ചിലപ്പോൾ രണ്ടാം സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ എൻ്റെ ടീച്ചേഴ്സിൻ്റെ മുഖത്ത് നോക്കും? എങ്ങനെ എൻ്റെ ക്ലാസ്സിൽ ഞാൻ അസ്വസ്ഥതയോടുകൂടി ഇരിക്കും? മറ്റു കുട്ടികൾ എന്നെ കളിയാക്കില്ലേ? ഇങ്ങനെ നിങ്ങൾ വിചാരിക്കും ഇത്ര പെട്ടെന്ന് ഇത്രയും ചിന്ത വരുമെന്ന്. ഇതിക്കുള്ളൂ ചിന്ത വരും. ഒട്ടനവധി ചിന്തകൾ കുട്ടിയുടെ മനസ്സിലൂടെ കടന്നുപോയി. എന്ത് ചെയ്യേണ്ടു? കുട്ടിയുടെ മനസ്സിലേക്ക് കടന്നു വന്ന എല്ലാ ചിന്തകളും കൂടെ പെട്ടെന്ന് അങ്ങ് വന്നപ്പോഴേക്കും കണ്ണിലിരുട്ട് കയറുന്ന പോലെ എനിക്ക് തോന്നി. നമുക്ക് ഇപ്പോൾ ഞാൻ പിടിച്ചു നിൽക്കുന്ന ഈ സാധനം ശരിക്കും പൊടിയുമാണ്, പക്ഷേ വിറതാങ്ങി എന്ന് പറഞ്ഞൊരു തലവും കൂടി ഉണ്ട്. ഇത് പ്രസംഗിക്കുന്ന ആളുകൾക്ക് അവരുടെ കാലും കൈയൊക്കെ കൂട്ടിയിടിക്കുന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാനാണ് ഈ പൊടിയും. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ഏതായാലും അതിനുവേണ്ടിയല്ല, എനിക്കിതിൻ്റെ ആവശ്യവും ഒരു പക്ഷേ ഇല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകാം. പക്ഷേ ഏത് തരത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അവർക്ക് ശരീരം വരച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ അവർ പിടിച്ചു നിൽക്കുന്ന സ്ഥലമൊക്കെ കിടന്നാടും എന്ന് പറഞ്ഞ പോലെ അഞ്ജുവിന് താനിരിക്കുന്ന ബെഞ്ചും താൻ കൈവച്ചിരിക്കുന്ന ഡെസ്കും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നത് പോലെ ഫീൽ ചെയ്തു. തലകറക്കമൊക്കെ ഉണ്ടായി. അവിടെ തന്നെ തളർന്ന് കിടന്നുപോയി അഞ്ജുവിന്. ടീച്ചേഴ്സ് തട്ടി വിളിച്ച് വെള്ളമൊക്കെ കൊടുത്തെങ്കിലും ആ പരീക്ഷ നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് പറ്റിയില്ല. പ്രതീക്ഷിച്ചതിനേക്കാളും ദുരന്തമായി പോയി മാർക്ക്. റിസൾട്ട് വളരെ മോശമായി. അഞ്ജുവിന് സഹിക്കാൻ പറ്റിയില്ല. കാരണം നന്നായി പഠിക്കുന്ന ഒരാളാണ്. എന്തുകൊണ്ടാണ് എനിക്ക് ദുർവിധി? ഞാൻ എന്താണ് ഇങ്ങനെയായി പോകുന്നത്? എനിക്കെന്തുകൊണ്ടാണ് ഈ മാർക്ക് വാങ്ങാൻ പറ്റുന്നത്? എനിക്കെന്താണ് ഈ നശിച്ച പരീക്ഷ പേടി കിടക്കുന്നത്? ഈ അസ്വസ്ഥതകളൊക്കെ അഞ്ജുവിനെ ബാധിച്ചു. പ്രിയമുള്ളവരെ, ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഒരു കൺസൾട്ടേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ ബിഹേവിയർ സ്റ്റുഡിയോയിൽ വെച്ചിട്ട് ഈ അഞ്ജുവിനെ പരിചയപ്പെടുന്നത്. അഞ്ജുവിനോട് ഞാൻ സംസാരിച്ചു വന്നപ്പോഴേക്കും അഞ്ജുവിനെ ഏറ്റവും അധികം അലട്ടിയിരുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് പഠിക്കാൻ കഴിവില്ലാത്തതല്ല, പഠനം എങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിവില്ലാത്തതല്ല, ടൈം ടേബിൾ കൃത്യമായി സൂക്ഷിക്കാനോ അല്ലെങ്കിൽ അത് പാലിക്കാനോ അറിയാത്തതല്ല, മോട്ടിവേഷൻ്റെ പോലും പ്രശ്നമല്ല. പക്ഷേ അഞ്ജു പോലും അറിയാതെ അഞ്ജുവിൻ്റെ മനസ്സിലേക്ക് കടന്നുകൂടിയിട്ടുള്ള നെഗറ്റീവ് ചിന്തകൾ, ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, എൻ്റെ പെർഫോമൻസ് പോയി കഴിഞ്ഞാൽ എനിക്ക് തന്നെ എന്നെക്കുറിച്ച് എൻ്റെ വിലയിടിഞ്ഞു പോകുമ്പോൾ എനിക്ക് എങ്ങനെ സമാധാനമായിട്ടിരിക്കാൻ പറ്റുമെന്നൊക്കെ രീതിയിൽ അഞ്ജു എക്സാജറേറ്റ് ചെയ്ത് ചിന്തിച്ച ആ ചിന്തകൾ അവളുടെ മനസ്സിലേക്ക് ഒരു ആൻറ്റിസിപ്പേറ്ററി ആൻസൈറ്റി, അല്ലെങ്കിൽ സംഭവത്തിൽ യഥാർത്ഥത്തിൽ പ്രശ്നമൊന്നുമില്ല, മര്യാദയ്ക്ക് നമുക്ക് അറിയാവുന്ന ചോദ്യങ്ങളെല്ലാം ടിക്ക് ചെയ്യുക, കൺഫ്യൂഷനുള്ള ചോദ്യങ്ങൾ പരീക്ഷയുടെ അവസാന ഘട്ടത്തിലേക്ക് വന്നിട്ട് നമ്മളത് നോക്കി നമ്മൾ ഒന്നുകൂടെ പരീക്ഷയിൽ ഫോക്കസ് ചെയ്ത് എഴുതുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരീക്ഷ ഹോളിൽ ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ അഞ്ജുവിൻ്റെ ആൻറ്റിസിപ്പേറ്ററി ആൻസൈറ്റി അഞ്ജുവിനെ തളർത്തിക്കളഞ്ഞു. ഇതേ അസ്വസ്ഥതകൾ തന്നെ തലവേദനയായിട്ടും നെഞ്ചുവേദനയായിട്ടും വയറിന് അസ്വസ്ഥതയായിട്ടും കൈകാൽ വിറയലായിട്ടും നമുക്ക് ഉറക്കമില്ലാത്ത അവസ്ഥകളായിട്ടും ഒക്കെ നമുക്ക് ഗ്യാസ്ട്രബിൾ ഡിഫിക്കൽട്ടീസ്, നിരന്തരമായി മൈഗ്രെയിൻ്റെ അസ്വസ്ഥതകൾ, അല്ലെങ്കിൽ വായിക്കാൻ പറ്റാതിരുന്ന് കണ്ണിന് വേദന എടുക്കുക, ഉറങ്ങിപ്പോവുക, എത്ര പ്രധാനപ്പെട്ട എക്സാം ആണെങ്കിലും ഉറങ്ങിപ്പോകുന്നു, ഇത് പരീക്ഷാ പേടിയിൽ ഇങ്ങനെയും സംഭവിക്കാം, ചിലർക്ക് ഉറങ്ങാനേ പറ്റില്ല, ഇങ്ങനെയും സംഭവിക്കാം, ഈ രീതിയിലുള്ള അസ്വസ്ഥതകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകുന്ന രീതിയിലുള്ള ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏത് തരത്തിൽപ്പെട്ട ആളാണെങ്കിലും പരീക്ഷാ തലത്തിൽ നമ്മളെ ബാധിച്ചാൽ ദുരന്തമായിരിക്കും റിസൾട്ട്. കാരണം നിങ്ങളുടെ എഫിഷ്യൻസിക്ക് അനുസരിച്ച് പെർഫോം ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ എന്തു പറ്റി നിനക്ക്, ഇതെന്താ ഇങ്ങനെ, ഇത്രയും റിസൾട്ട് അല്ലല്ലോ ഞങ്ങൾ പ്രതീക്ഷിച്ച് എന്ന് മാതാപിതാക്കളും ട്യൂഷൻ ടീച്ചേഴ്സും സ്കൂളിലെ ടീച്ചേഴ്സും ഫ്രണ്ട്സും ഒക്കെ ചോദിക്കുമ്പോഴേക്കും ആ തളർച്ച വീണ്ടും കൂടും. ഗ്രാജ്വലി നിങ്ങൾക്ക് ഉള്ളിൽ ഇങ്ങനെ ഒരു ചിന്ത വരാം, ലേൺഡ് ഹെൽപ്ലെസ്നെസ്. ഞാൻ എത്ര പഠിച്ചാലും, ഇത് മനഃശാസ്ത്രത്തിൽ മറ്റൊരു ട്രിക്കാണ് അല്ലെങ്കിൽ ഒരു കുരുക്കാണ്, ഞാൻ എത്രമാത്രം പഠിച്ചാലും തക്ക സമയത്ത് ഞാൻ കലവടച്ച് കളയുന്ന ആളാണ്. എന്നെക്കൊണ്ട് പറ്റില്ല, ഞാൻ എത്രമാത്രം പഠിച്ചാലും എനിക്ക് വിജയിച്ചെടുക്കാൻ പറ്റില്ലാത്ത രീതിയിലേക്ക് എൻ്റെ പേഴ്സണാലിറ്റി അങ്ങനെയാണ്. പിന്നെ ഞാൻ എന്തിനു പഠിക്കണം? ഞാൻ പഠിച്ചാൽ എനിക്കത് യാതൊരു കാര്യമില്ലല്ലോ. എൻ്റെ പെർഫോമൻസ് പോയി കഴിഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ പോകില്ല, എനിക്ക് വിചാരിച്ച പോലെ എക്സാമിലേക്ക് പെർഫോം ചെയ്യാൻ പറ്റാതെ ഞാൻ തളർന്നു പോകില്ലേ തുടങ്ങിയ ചിന്തകൾ കൊണ്ട് തന്നെ പഠിക്കാനുള്ള താല്പര്യം തന്നെ നഷ്ടപ്പെടുത്തി കളയുന്ന ആളുകളുമുണ്ട്. പ്രിയമുള്ളവരെ, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട. കാരണം ഇതെല്ലാം നെഗറ്റീവ് തിങ്കിങ് നമുക്ക് തരുന്ന പാരകളാണ്, അല്ലെങ്കിൽ ദുരന്തത്തിലേക്ക് നയിക്കപ്പെടുന്ന ചില ചൂണ്ടുപലകളാണ്. യഥാർത്ഥത്തിൽ നിങ്ങളുടെ പ്രശ്നം, പരീക്ഷയെ പേടിക്കുന്ന എല്ലാവരുടെയും പ്രശ്നം, എങ്ങാനും കിട്ടിയില്ലെങ്കിലോ, എങ്ങാനും എഴുതാൻ പറ്റിയില്ലെങ്കിലോ, എങ്ങാനും എൻ്റെ പെർഫോമൻസ് മോശമായി പോയാലോ, ഞാൻ എന്തു ചെയ്യും, എൻ്റെ ഭാവി ഇരുളടഞ്ഞതാവില്ലേ തുടങ്ങിയ ഒരുപാട് ഡ്രാമാറ്റിക് ഡയലോഗ്സ് ഒക്കെ വരും. ഓട്ടോമാറ്റിക് നെഗറ്റീവ് തോട്ട്സ് എന്നൊരു വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക, ANT എന്ന് വെച്ചാൽ ഒരു നെഗറ്റീവ് തോട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് പരീക്ഷയെ സംബന്ധിച്ച് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ
പിന്നീട് പരീക്ഷയിൽ പരാജയപ്പെട്ട പലരുടെയും ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ മുൻപ് എപ്പോഴെങ്കിലും ഒരു മാർക്ക് കുറഞ്ഞപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരുപക്ഷെ ടീച്ചേഴ്സിന് പണ്ടത്തെ പോലെ എന്നോടിപ്പോൾ സ്നേഹമില്ലേ എന്ന് തോന്നുന്ന അടക്കമുള്ള ചില ചിന്തകളെല്ലാം കൂടെ കയറി വന്നിട്ട് നമ്മൾ അതിനുവേണ്ടി ചില സ്ക്രിപ്റ്റുകളൊക്കെ തയ്യാറാക്കും. അങ്ങനെ നമ്മൾ തന്നെ സൃഷ്ടിക്കുന്ന, വിദ്യാർത്ഥികൾ തന്നെ സൃഷ്ടിക്കുന്ന, പരീക്ഷ എഴുതുന്ന ആളുകൾ തന്നെ സൃഷ്ടിക്കുന്ന മായിക പ്രപഞ്ചത്തിൽ ഇരുന്നു കൊണ്ട് സ്വയം അസ്വസ്ഥപ്പെട്ട് തകർന്നു പോകുന്ന ഈ പ്രക്രിയ മാറ്റാനുള്ള വഴികൾ പലതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വഴി ഈ പരീക്ഷയെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ ചെറുപ്പം മുതലേ ഫോം ചെയ്തിരിക്കുന്ന ചില പേടികൾ എടുത്തു മാറ്റുക എന്നുള്ളതാണ്. ഇത് നിങ്ങൾ ചെറിയ ക്ലാസ് മുതലേ എക്സാമാണ് കേട്ടോ, എക്സാമാണ്, പരീക്ഷയാണ്, പരീക്ഷ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല എക്സാജറേറ്റഡ് ഫിഗേഴ്സിൽ വഴി നമ്മൾ പരീക്ഷയെ സംബന്ധിച്ച് വല്ലാണ്ടൊരു ഭീതികരമായ രീതിയിലുള്ള അസ്വസ്ഥതകൾ നമ്മുടെ മനസ്സിൽ ഫോം ചെയ്ത് കിടപ്പുണ്ടെങ്കിൽ പരീക്ഷ ഒരിക്കലും നിങ്ങളുടെ സുഹൃത്തായി മാറില്ല. അപ്പോൾ റെമഡി എന്താണ്? യഥാർത്ഥത്തിൽ എന്തിനാണ് പരീക്ഷ എന്നുള്ളത് തിരിച്ചറിയണം. അല്ല, എന്തിനാ പരീക്ഷ? പരീക്ഷ നമ്മളെ വിജയിപ്പിക്കാനോ അതോ പരാജയപ്പെടുത്താനോ? ഒരാൾ ഓട്ട മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നു. അയാൾ ഒരുപാട് ശ്രമിക്കുന്നു ഓട്ട മത്സരത്തിൽ പങ്കെടുക്കാൻ. ഈ ശ്രമിക്കുന്ന തൻ്റെ ശ്രമങ്ങളുടെ ഭാഗമായിട്ട് ഇദ്ദേഹം നിരന്തരമായി അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നു. രാവിലെ എണീക്കും, 4 മണിക്ക് എണീക്കും, അതിനുവേണ്ടി ഉള്ള ചിട്ടവട്ടങ്ങൾ, വ്യായാമങ്ങൾ, കസർത്തുകളൊക്കെ ചെയ്യും. പിന്നീട് തൻ്റെ അദ്ദേഹം തന്നെ ജോലിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ വൈകിട്ട് വീണ്ടും വരും. സ്റ്റുഡൻ്റ് ആണെങ്കിൽ അതനുസരിച്ച് അയാൾ സ്കൂളിൽ പോകും അല്ലെങ്കിൽ കോളേജിൽ പോകും, തിരിച്ചു വരും. നിരന്തരമായ പ്രാക്ടീസിലൂടെ നമുക്ക് ഒളിമ്പിക്സിലേക്ക് ഒരുങ്ങുന്ന ഒരാളായിക്കോട്ടെ, ഏഷ്യൻ ഗെയിംസിലേക്ക് ഒരുങ്ങുന്ന ആളായിക്കോട്ടെ, അല്ലെങ്കിൽ സ്പോർട്സ് മേഖലയിലെ ഏത് തരത്തിലുള്ള മത്സരങ്ങളും ആയിക്കോട്ടെ, നിരന്തരമായി പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് റെഡിയായി അദ്ദേഹം ഒരുങ്ങി തയ്യാറായി വരുന്ന ഒരു സുപ്രഭാതത്തിൽ ആണ് അദ്ദേഹം അറിയുകയാണ് ചില പ്രത്യേകമായ സാഹചര്യത്താൽ നിങ്ങൾ പങ്കെടുക്കുന്ന ഐറ്റം മത്സരത്തിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു, നിങ്ങൾക്ക് പങ്കെടുക്കാനാവില്ല. ഇസ് ഇറ്റ് എ ഷോക്കിംഗ് ന്യൂസ് ഓർ ഇസ് ഇറ്റ് എ ഹാപ്പി ന്യൂസ്? തീർച്ചയായും ഒരുങ്ങിയ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തകർന്നു പോകും അയാളുടെ മനസ്സ്. പിന്നെ എന്തിനാണ് ഞാൻ ഇത്ര നാളും തയ്യാറായത്? എന്തിനാണ് ഞാൻ ഇത്ര നാളും പഠിച്ചത്? കാരണം മത്സരത്തിൽ പങ്കെടുത്തെങ്കിൽ മാത്രമേ വിജയത്തിലേക്ക് എത്താനായിട്ട് പറ്റൂ. കാരണം മത്സരമില്ലെങ്കിൽ വിജയമില്ല, പരീക്ഷയില്ലെങ്കിൽ വിജയമില്ല. പ്രിയമുള്ളവരെ, പരീക്ഷ നമ്മളെ തോൽപ്പിക്കാനുള്ളതല്ല, പരാജയപ്പെടുത്താനുള്ളതല്ല, പരീക്ഷ നമ്മളെ വിജയത്തിലേക്ക്, വിജയ സോപാനത്തിലേക്ക് നമ്മളെ നയിക്കാനുള്ളതാണെന്നുള്ള ആ സത്യം നമ്മളൊന്ന് തിരിച്ചറിയുമ്പോൾ മാത്രമാണ് പരീക്ഷ വിജയം നമ്മളുടെ സ്വന്തം വിജയമായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ നമ്മളെപ്പോഴും പരീക്ഷയെക്കുറിച്ച് നെഗറ്റീവായിട്ട് വരും. അപ്പോൾ റെമഡി നമ്പർ 1, പരീക്ഷയെ സുഹൃത്തായിട്ട് കാണുക. എക്സാം ഇല്ലെങ്കിൽ എനിക്ക് വിജയമില്ലെന്ന് കാണുക. ഓരോ പാഠപുസ്തകം, ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, സൈക്കോളജി, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഏത് ടോപ്പിക്സ് എടുത്തോട്ടെ, കോമേഴ്സ് എടുത്തോട്ടെ, നിങ്ങളുടെ ഏത് വിഷയങ്ങളായിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, ലാംഗ്വേജ് ആയിക്കോട്ടെ, ഏത് തരത്തിൽപ്പെട്ട നിങ്ങളുടെ ടോപ്പിക്സ് ആണെങ്കിലും ഈ പരീക്ഷ, ഈ വിഷയത്തോട് സംസാരിക്കുക. നോക്കൂ, നമ്മൾ തമ്മിൽ എത്രമാത്രം സംവദിച്ചാലും എന്തുമാത്രം കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്താലും എക്സാമിനേഷൻ ഇല്ലെങ്കിൽ എനിക്ക് വിജയമില്ല. അതുകൊണ്ട് ഐ ലവ് എക്സാം. നമുക്ക് റിപ്പീറ്റ് ചെയ്യാം, ഐ ലവ് എക്സാംസ്. ഞാൻ എൻ്റെ പരീക്ഷയെ സ്നേഹിക്കുന്നു, കാരണം എന്നെ വിജയിപ്പിക്കാൻ വേണ്ടി എൻ്റെ ദൈവം, എൻ്റെ പ്രപഞ്ചം എനിക്ക് വേണ്ടി തന്നിരിക്കുന്ന ഒരു അവസരമാണ്. നമുക്ക് ഏതൊരു യോദ്ധാവാണെങ്കിലും അരീനയിൽ അവാൾപ്പായിട്ട് ആയിക്കോട്ടെ, അയാളുടെ യുദ്ധമുറകളായിക്കോട്ടെ, അയാളുടെ കുംഫു ആയിക്കോട്ടെ, കരാട്ടെ ആയിക്കോട്ടെ, എന്തു തന്നെ ആയിക്കോട്ടെ, എക്സാം എന്ന് വെച്ചാൽ മറ്റുള്ളവർ അപ്രൂവ് ചെയ്യുകയാണ്, നീ ഇത്രമാത്രം കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഇത്രമാത്രം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ദെൻ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ അവസരമാണ്, ഞാൻ ഇത്രമാത്രം കാര്യങ്ങളെ പഠിച്ചിട്ടുള്ളൂ. കാരണം എനിക്ക് പഠിച്ചത് തക്ക സമയത്ത് ഓർത്ത് പരീക്ഷകളിലേക്ക്, പേപ്പറിലേക്ക് എനിക്ക് എഴുതാനായിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ഞാനത് ശരിക്കും പഠിച്ചിട്ടില്ല. അങ്ങനെ വരുമ്പോൾ പരീക്ഷാ പേടി മാറ്റാനായിട്ടുള്ള ഏറ്റവും എളുപ്പ വഴി, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെക്നിക്ക്, നിങ്ങൾ പരീക്ഷയിൽ മാർക്ക് വാങ്ങാൻ വേണ്ടി പഠിക്കരുത് എന്ന് തന്നെയാണ്. പരീക്ഷയിൽ മാർക്ക് വാങ്ങാനല്ല ഞാൻ പഠിക്കേണ്ടത്, പഠിക്കാൻ വേണ്ടിയാണ്, നോളജ് എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയാണ്, ആ കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ്, മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇതിനു വേണ്ടി പഠിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷാ പേടി എന്നുള്ളത് ഇഷ്യൂ അല്ല. കാരണം അദ്ദേഹം പഠിക്കുമ്പോൾ തന്നെ ആ പഠിച്ചിരിക്കുന്നത്
കാര്യങ്ങളെ ഗ്രഹിക്കാനുള്ള ആറ്റിറ്റ്യൂഡോടുകൂടിയാണ്. കുത്തി നിറച്ച് പഠിച്ചിട്ട് പരീക്ഷാ ഹാളിൽ പോയിട്ട് എന്തെങ്കിലും അങ്ങ് എഴുതി വെച്ചിട്ട് തിരിച്ചു വരുന്ന പോലത്തെ ഒരു പഠന ശൈലി നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തെറ്റാണ്. ആര് പഠിപ്പിച്ചു വന്ന ശൈലിയാണെങ്കിലും തെറ്റാണ്. ഏത് സ്കൂൾ ആ ഫോളോ സിസ്റ്റം ഫോളോ ചെയ്യുന്നുണ്ടെങ്കിലും അത് തെറ്റാണ്. ഇനി സ്കൂൾ അതിന് പരിമിതമായ അവരുടെ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് അവർ നിങ്ങൾക്ക് കൃത്യമായിട്ട് ബൈഹാർട്ട് ചെയ്യും ബൈഹാർട്ട് ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതും തെറ്റാണ്. നിങ്ങൾക്ക് അത് മനസ്സിലാക്കി പഠിക്കാനായിട്ട് പറ്റുമ്പോൾ അത് ഏത് രാത്രിയിൽ വിളിച്ചു ചോദിച്ചാലും ഏതുറക്കത്തിൽ നിന്നും നിങ്ങളോട് എഴുതാൻ പറഞ്ഞാലും നിങ്ങളുടെ ഉള്ളിൽ തറഞ്ഞിരിക്കുന്ന ആശയത്തെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയതുകൊണ്ട് നിങ്ങളെ പേടിപ്പിക്കാതെ അതിന് സ്വാഭാവികമായിട്ടും പെർഫോമൻസ് ഉണർത്താൻ പറ്റുന്ന രീതിയിലേക്ക് ഡെലിവറി തരാൻ പറ്റും. അപ്പോൾ പരീക്ഷയിൽ മാർക്ക് കിട്ടാൻ വേണ്ടി അല്ല പഠിക്കേണ്ടത്, പകരം നോളജ് അപ്ഡേഷന് വേണ്ടിയാണ്, അറിവ് സമ്പാദിക്കാൻ വേണ്ടിയാണ് ഞാൻ പഠിക്കുന്നുള്ള ആറ്റിറ്റ്യൂഡോടുകൂടി മനോഭാവത്തോടുകൂടി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ തന്നെ ഉറച്ച കാൽവെപ്പുകളോടെ പരീക്ഷാ ഹാളിലേക്ക് എത്തി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കും. ഇതിൻ്റെ കൂടെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ സെൽഫ് ടോക്ക്. നിങ്ങൾ നിങ്ങളോട് എന്ത് സംസാരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ കുറച്ചു മുമ്പ് സംസാരിച്ചതുപോലെ തന്നെ നിങ്ങൾ നെഗറ്റീവായിട്ടാണ് നിങ്ങളുടെ പരീക്ഷയെക്കുറിച്ച് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഓരോ ചിന്തകളും നെഗറ്റീവായിരിക്കും. പകരം ഈ ചിന്തകളെ ഒന്ന് മാറ്റി നമ്മൾക്ക് പഠിക്കുന്ന സമയത്ത് തന്നെ ഈ ചിന്തകളെ മാറ്റി നമ്മൾ പറയേണ്ടി വരും, എന്നെ വിജയിപ്പിക്കാനും എന്നെ സഹായിക്കാനും വേണ്ടിയുള്ളത് തന്നെയാണ് പരീക്ഷ എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഈ പരീക്ഷയിൽ ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ എനിക്ക് സാധിക്കും, ഇത്തരം ചിന്തകളാണ് പോകേണ്ടത്. പരീക്ഷ എന്നെ വിജയിപ്പിക്കാൻ വേണ്ടി തന്ന അവസരമായതുകൊണ്ട് തന്നെ ഈ പരീക്ഷ എൻ്റെ സ്വന്തം പരീക്ഷ, എൻ്റെ അവസരമാണ്. സംഗീത കച്ചേരിക്ക് വേണ്ടി വർഷങ്ങളായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആൾ ആ അരങ്ങേറ്റത്തിന് വേണ്ടി കാത്തിരിക്കുന്നത് പോലെ, എന്ന് വരും നീ എൻ്റെ പരീക്ഷയെ എന്ന് നമ്മൾ ചോദിച്ചുകൊണ്ട് ചില ആൾക്കാരൊക്കെ ചിരിക്കുന്നുണ്ട്, ആ കുട്ടികളൊക്കെ എന്ന് വരും നീ എന്ന അതൊരു ഒരു ഗാനമാണ്, മലയാളത്തിലെ സുന്ദരമായൊരു ഗാനമാണ് എന്ന് വരും നീ എന്ന് പറയുന്ന പോലെ പരീക്ഷ വരട്ടെ, ഞാൻ കാത്തിരിക്കുന്നു. ഐ ലവ് യു എക്സാം. നിങ്ങൾ ആർക്ക് വേണ്ടിയെങ്കിലും ദൂരവിദേശത്തുള്ള അച്ഛൻ ജോലി കഴിഞ്ഞ് വരുന്നത് അല്ലെങ്കിൽ നമുക്കൊരു അവധിക്ക് വരുന്നത് കാത്തിരിക്കുന്ന കുടുംബത്തെ പോലെ, ഒരുപക്ഷെ എന്ന് വരും നീ എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡോടുകൂടി പരീക്ഷയെ കാത്തിരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം പരീക്ഷ എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമാണ്, എൻ്റെ നോളജിനെ ഡെലിവർ ചെയ്യാനുള്ള വേദിയാണ് എന്ന് നിരന്തരം പറയുന്ന പോസിറ്റീവ് സെൽഫ് ടോക്ക്. ആദ്യം നമ്മൾ നെഗറ്റീവായിട്ട് പറയുന്നത് നെഗറ്റീവ് സെൽഫ് ടോക്ക്. ഈ പോസിറ്റീവ് സെൽഫ് ടോക്ക് നമുക്ക് ഉണർത്താൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് സധൈര്യം പറയാനായിട്ട് സാധിക്കും, ദൈവം എനിക്ക് ഓർമ്മശക്തി തന്നിട്ടുണ്ട്, ദൈവം എനിക്ക് ബുദ്ധിശക്തി തന്നിട്ടുണ്ട്, ഈ പ്രപഞ്ചത്തിൻ്റെ വിജയത്തിനോടൊപ്പം തന്നെ ഈ പരീക്ഷയിൽ വിജയിക്കുക എന്നുള്ളത് എൻ്റെ ജന്മാവകാശമാണ്. ഇതൊക്കെ നിങ്ങൾ നിരന്തരമായി ആവർത്തിക്കാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ പരീക്ഷയിൽ ഞാൻ പടപൊരുതുന്നത് എൻ്റെ നെഗറ്റീവ് ചിന്തകളോടാണ്. ഈ പരീക്ഷയിലെ ഒരു ചോദ്യത്തിന് പോലും എന്നെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല. ഏതൊരു ചോദ്യത്തിനും ഉത്തരം എഴുതുവാൻ എനിക്ക് സാധിക്കും. ഏത് ചോദ്യം എനിക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന പോലെ തോന്നിയാലും ആ ചോദ്യങ്ങളെ മറികടന്ന് അവയ്ക്ക് മുകളിൽ വിജയം നേടാൻ തക്ക രീതിയിൽ എൻ്റെ ബുദ്ധി, എൻ്റെ ഓർമ്മശക്തി തക്ക സമയത്ത് ഉണർത്തപ്പെടും. ആ ഓർമ്മശക്തിക്കനുസൃതമായിട്ട് എനിക്ക് ഏതൊരു പരീക്ഷാ ചോദ്യത്തിനെയും പരാജയപ്പെടുത്താൻ പറ്റുന്ന രീതിയിലേക്ക് ആത്മവീര്യത്തോടുകൂടി എനിക്ക് പടപൊരുതി വിജയിക്കാൻ സാധിക്കും എന്നൊക്കെ പരീക്ഷയ്ക്ക് മുൻപേ തന്നെ പഠനത്തോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഓരോ സമയങ്ങളും ഓരോ മണിക്കൂറുകളും മുന്നോട്ട് പോകുന്നതോറും നിങ്ങളുടെ ഉള്ളം പൂർണ്ണമായിട്ടും പരീക്ഷയ്ക്ക് വേണ്ടി സജ്ജമായിട്ടുണ്ടാവും. നിങ്ങളുടെ ചിന്തകളും പോസിറ്റീവായിട്ടുള്ള സെൽഫ് ടോക്കുകളൊക്കെയും നിങ്ങളുടെ മനസ്സിലെ അസ്വസ്ഥപ്പെടുത്തി നിലനിൽക്കുന്നുണ്ടെങ്കിൽ, എനിക്ക് തന്നെ അത് ചെയ്യാൻ പറ്റുന്നില്ലെന്ന് തോന്നുകയാണെങ്കിൽ, നിങ്ങളുടെ വീടിനടുത്തുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ടൗണിലുള്ള നിങ്ങൾക്ക് ആക്സസിബിൾ ആയിട്ടുള്ള ഒരു നല്ലൊരു സൈക്കോളജിസ്റ്റിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് വേണം. കാരണം നിങ്ങളുടെ നെഗറ്റീവ് തിങ്കിങ്ങിനെ കോഗ്നിറ്റീവ് ബിഹേവിയേഴ്സ് തെറാപ്പിയുടെ സ്ട്രാറ്റജികളൊക്കെ വഴിയായിട്ട് പോസിറ്റീവ് തിങ്കിങ് ആക്കി മാറ്റി അതിൽ ഫെയ്ത്തിൻ്റെ എലമെൻ്റൊക്കെ ആഡ് ചെയ്ത് നിങ്ങളെ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുക്കാൻ പര്യാപ്തമായൊരു മനസ്സൊരുക്കത്തിന് വേണ്ടി നല്ലൊരു സൈക്കോളജിക്കൽ സപ്പോർട്ട് തരാനായിട്ട് തീർച്ചയായിട്ടും അവർക്ക് സാധിക്കും. മാതാപിതാക്കൾക്ക് ഇതിന് നല്ല റോളുണ്ട്. അവർ പറയണം, നീ എത്ര മാർക്ക് വാങ്ങിച്ചിട്ട് വന്നാലും നീ ഏത് തരത്തിലുള്ള മാർക്ക്, ഒരുപക്ഷെ നീ ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം മോനെ മോളെ, പക്ഷെ നീ ഏത് തരത്തിലുള്ള മാർക്കിലേക്കാണ് എത്തുന്നതെങ്കിലും നിനക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നതിൽ എന്തെങ്കിലും ഇടർച്ചകൾ വന്നാൽ പോലും നിന്നോടുള്ള സ്നേഹത്തിന് അച്ഛനും അമ്മയ്ക്കും ഒരു കുറവും ഉണ്ടാവില്ല എന്നൊരു അഷുറൻസ് കൂടെ കൊടുക്കണം. കാരണം പല
കുട്ടികളും പരീക്ഷ റിസൾട്ട് മോശമാകുമോ എന്ന് പേടിച്ച് അവരുടെ പരീക്ഷാ പേടി കൂട്ടുന്നവരുണ്ട്. റിസൾട്ട് എങ്ങാനും മോശമായി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അച്ഛനും അമ്മയും എങ്ങനെ ഫേസ് ചെയ്യും? കാരണം അവർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ 2 മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. 50-ൽ 48 മാത്രമേ ഉള്ളൂ, 100-ൽ 98 മാത്രമേ ഉള്ളൂ, ബാക്കി 2 മാർക്ക് എവിടെ എന്നതുപോലത്തെ ചോദ്യങ്ങളൊന്നും ചോദിച്ച് ദയവായിട്ട് സീൻ ഉണ്ടാക്കരുത്. അപ്പം എത്ര മാർക്ക് വാങ്ങിച്ചാലും ആ മാർക്കിനെ അക്സെപ്റ്റ് ചെയ്യുക. അറ്റ് ദ സെയിം ടൈം പേരൻസ് മക്കളോട് പറയുക, നിനക്ക് ഇതിനപ്പുറത്തേക്ക് പോകാനുള്ള കഴിവുണ്ടെന്ന് പേരൻസ് ഞങ്ങൾക്കറിയാം, അത് സാധിക്കും നിനക്ക്, ഞങ്ങളുടെ തുണയുണ്ട്, പിന്തുണയുണ്ട്. പക്ഷേ നീ മാർക്ക് കുറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ അച്ഛനും അമ്മയും ഒരിക്കലും നിന്നോട് ബാഡ് ഫേസ് കാണിക്കില്ല, വഴക്ക് പറയില്ല, ഹരാസിയില്ല. കാരണം അത് അതിന് കാര്യമില്ല, കഴിഞ്ഞു. പക്ഷേ നെക്സ്റ്റ് ടൈം തീർച്ചയായിട്ടും നിനക്ക് പറ്റും, ഞങ്ങൾ സഹായിക്കാം എന്നൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് കൊടുത്തോളൂ. അപ്പോൾ കുട്ടികൾക്ക് പ്രോഗ്രസ് കാർഡ് തിരുത്താനോ അല്ലെങ്കിൽ മറച്ചു പിടിക്കാനോ റിസൾട്ട് വന്നില്ല എന്നൊക്കെ പറയാനൊന്നും ക്ലാസ്സിലെ നോർമൽ ടെസ്റ്റിനകത്ത് പോലും ഒന്നും ആവശ്യം വരില്ല. അവർക്ക് പാരൻസിൻ്റെ സപ്പോർട്ട് ഉണ്ടെന്നുള്ള അഷുറൻസ് ഉണ്ട്. ടീച്ചേഴ്സും പറയുക, ഒരിക്കലും ഒരു സ്കൂളിലെ ടീച്ചർ തൻ്റെ നീ മാർക്ക് കുറച്ചാണ് വാങ്ങുന്നതെങ്കിൽ എനിക്ക് നിന്നോടുള്ള പ്രിയം കുറയുമെന്നൊരു കമൻറ്റ് പറഞ്ഞു. ടീച്ചർ യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് ഈ കുട്ടി അത് കേട്ടിട്ട് പെർഫോമൻസ് കൂട്ടുമെന്നാണ്. പക്ഷേ കുട്ടിക്ക് അന്ന് മുതൽ ടെൻഷനായി, ഇനി എന്നോടുള്ള ടീച്ചറിൻ്റെ ഇഷ്ടം നഷ്ടപ്പെടുമോ, ഞാൻ ക്ലാസ്സിൽ ടോപ്പറാണ് അല്ലെങ്കിൽ ക്ലാസ്സിലെ 5-ലാണ് 10-ലാണ് അതിൻ്റെ ലെവലിൽ താഴോട്ട് പോയ ടീച്ചർ എന്നോടുള്ള ഇഷ്ടം കുറയുമോ എന്നുള്ള ചിന്തിച്ച് ആ രീതിയിൽ അസ്വസ്ഥപ്പെട്ടു. ടീച്ചേഴ്സും ശ്രദ്ധിക്കണേ, നിങ്ങളുടെ ചില കമൻസ് അങ്ങനെ അസ്വസ്ഥത വന്നേക്കാം. സ്കൂളിൻ്റെ വിജയത്തിലേക്ക് നിങ്ങളുടെ വിജയം നിർണായകമാണ്. അതുകൊണ്ട് നിങ്ങളുടെ പെർഫോമൻസ് താന്നാൽ നിന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കും എന്ന് ചില കുട്ടികളോടൊക്കെ സ്കൂൾ അധികൃതർ അറിഞ്ഞോ അറിയാതെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതും കുട്ടികൾക്ക് പേടിയാവും. അത് അവർക്കത് യൂസ്ട്രെസ് ആയിട്ട്, പോസിറ്റീവ് സ്ട്രെസ്സായിട്ട് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അവരത് ഡിസ്ട്രെസ്സായിട്ടാണ് എടുക്കുന്നതെങ്കിൽ എന്ന് ഞാൻ പുറത്താകും. അങ്ങനെ പുറത്താക്കപ്പെട്ടാൽ എൻ്റെ പേരൻസ് അതെങ്ങനെ എടുക്കും? അവസാനം എന്നെ അവരെ ഏതെങ്കിലും മോശം സ്കൂളിൽ കൊണ്ട് ചേർക്കുമോ, എൻ്റെ ഭാവി ഇരുളടഞ്ഞതാകുമോ എന്നൊക്കെ ചിന്തിച്ചിട്ട് പോലും കുട്ടികൾ പഠിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഈ ഒരു രീതിയിൽ അസ്വസ്ഥപ്പെടാറുണ്ട്. അത് പറഞ്ഞു വന്നത് സ്കൂള് അടക്കം, ടീച്ചേഴ്സ് അടക്കം, പേരൻസ് അടക്കം, സഹോദരങ്ങളടക്കം, റിലേറ്റീവ്സ് അടക്കം പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടിക്ക് കൊടുക്കേണ്ടതാ. യു ക്യാൻ, നിനക്ക് പറ്റും, ഒന്നുകൊണ്ടും പേടിക്കണ്ടടാ, ഞങ്ങൾ പ്രാർത്ഥിക്കും, ഞങ്ങളുണ്ട് കൂടെ എന്ന തലമാണ്. അറിഞ്ഞോ അറിയാതെയോ കൊടുക്കപ്പെടുന്ന ചില സിഗ്നലുകൾ, കാരണം പരീക്ഷാ പേടി എന്ന് പറഞ്ഞു വരുന്നതിൻ്റെ വിശാലാർത്ഥത്തിൽ സ്കൂളിന് പേടിയുണ്ട്, തങ്ങളുടെ റെപ്യൂട്ടേഷൻ താഴെ പോകുമോ, ചില കുട്ടികളുടെ മാർക്ക് കുറഞ്ഞാൽ, കഴിഞ്ഞ തവണ 100% A+ A1 ഒക്കെ ആയിരുന്നു, കുറഞ്ഞു പോയാൽ അടുത്ത വർഷത്തെ അഡ്മിഷൻ അത് ബാധിക്കുമെന്ന് സ്കൂളിന് പേടിയുണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല ടീച്ചേഴ്സിന് പേടിയുണ്ട്. ഞങ്ങൾ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് മാർക്ക് കുറഞ്ഞാൽ, പെർഫോമൻസ് കുറഞ്ഞാൽ, ഞങ്ങളുടെ പഠിപ്പിക്കൽ നിലവാരം കുറഞ്ഞാൽ ജോലി പോകുമോ, ജോലി തെറിക്കുമോ എന്ന്, ജോലി സ്ഥിരമല്ലാത്ത ടീച്ചേഴ്സിനെ സംബന്ധിച്ചതും ഇതേ പേടികളുണ്ടാകും. മാതാപിതാക്കൾക്ക് പേടിയുണ്ട്. എൻ്റെ കൂടെ ക്ലബ്ബിൽ വരുന്ന, കൂടെ വർക്ക് ചെയ്യുന്ന പലരുടെയും കുട്ടികൾ, തങ്ങളെക്കാൾ സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തവരുടെ മക്കൾ വരെയും നല്ല മാർക്ക് വാങ്ങുമ്പോൾ തൻ്റെ മക്കളുടെ മാർക്ക് കുറഞ്ഞു പോകുന്നത് ഞാൻ എങ്ങനെ സഹിക്കും? അഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള പേടി മൂലം കുട്ടികൾ കിടന്നുറങ്ങിയാൽ ഉറങ്ങാതിരുന്ന് കാത്തിരിക്കുന്ന പേരൻസിൻ്റെ പേടിയുമുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ ഈ പേടികളും ഈ അസ്വസ്ഥതകളും എല്ലാം കുട്ടിയുടെ ശിരസിലേക്കല്ല നിങ്ങൾ ഇടേണ്ടത്. അങ്ങനെ വന്നാൽ ഈ അതിസമ്മർദ്ദം, അമിതമായ സമ്മർദ്ദം ഏറ്റുവാങ്ങാൻ പറ്റാതെ തളർന്നു പോകുന്ന കുട്ടി ഒരുപക്ഷേ പരീക്ഷയിൽ ആഗ്രഹിക്കപ്പെടുന്ന തരത്തിൽ, അർഹിക്കുന്ന തരത്തിൽ പെർഫോം ചെയ്യാൻ പറ്റാതെ പോയേക്കാം. പ്രിയമുള്ള കുട്ടികളെ, അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമേ ഉള്ളൂ. നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നൊക്കെ ഒരു മൊബൈൽ ഫോണൊക്കെ ഈ സമയത്ത് മാത്രം വാങ്ങിയാൽ മതി. നിങ്ങൾ ചെയ്യേണ്ടതാണ്, നമ്മളൊരു സെൽഫി എടുക്കാൻ പോവുകയാണ്. നിങ്ങൾ നിങ്ങളുടെ മുറിയിൽ കയറിയിട്ടോ, നിങ്ങളുടെ സ്കൂളിന് മുമ്പിൽ നിർത്തിയോ, സ്കൂളിനെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നിർത്തിയിട്ടോ നിങ്ങൾക്കൊരു കൊച്ചു സെൽഫി എടുക്കാം. ഈ സെൽഫി എടുത്തിട്ട് ഈ സെൽഫിയിൽ നോക്കി നിങ്ങൾക്ക് വേണേൽ സെൽഫി വീഡിയോ എടുക്കാം, നിങ്ങൾക്ക് സെൽഫി പിക്ചർ എടുക്കാം. ഈ സെൽഫി വീഡിയോ അല്ലെങ്കിൽ സെൽഫി പിക്ചറൊക്കെ എടുത്തിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമുള്ളൂ, വരുന്ന പരീക്ഷയുടെ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞിട്ട് ആനന്ദത്താൽ സന്തോഷത്താൽ ഞാൻ എടുക്കാൻ പോകുന്ന സെൽഫിയാണിത്, ആഹ്ലാദത്താൽ ഞാൻ എടുക്കാൻ പോകുന്ന സെൽഫിയാണിത്. ഈ സെൽഫി വിജയത്തിൻ്റെ സെൽഫി, വിജയത്തിൻ്റെ സക്സസിൻ്റെ സെൽഫി ഞാൻ എടുത്തിട്ട് ഈ ഫോട്ടോ നോക്കിയാണ് നിങ്ങൾ പഠിക്കേണ്ടത്. കാരണം ആ സെൽഫി നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം, ഏത് ആംഗിളിൽ നിങ്ങൾ എടുത്താലും ആ സെൽഫിയിൽ നിന്നുകൊണ്ട്, ഈ സെൽഫി ഓറിയൻറ്റഡ് ആയിട്ട് നിങ്ങൾ എടുക്കുന്ന ഈ സെൽഫി നിങ്ങളുടെ മുറിയിൽ, നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഒക്കെ നിങ്ങൾ കോപ്പി ചെയ്ത് വെക്കുക. കാരണം പരീക്ഷ കഴിഞ്ഞുള്ള റിസൾട്ടിനെ ഫോക്കസ് ചെയ്ത സെൽഫിയാണ്, വിജയിച്ചതിന് ശേഷം വരുമ്പോൾ എടുക്കുന്ന സെൽഫിയാണ്. ആ സെൽഫിയുടെ ആംഗിൾ നിങ്ങൾക്ക് തരുന്നത് ആത്മവിശ്വാസവും സന്തോഷവുമാണ്. അത് നിങ്ങൾ ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പഠനത്തിന് വേണ്ടി നിങ്ങളുടെ എന്ത് ഉത്കണ്ഠകളുണ്ടെങ്കിലും എന്നെ ഏൽപ്പിക്കുക,
ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണെന്ന് പറഞ്ഞ ദൈവത്തിന്റെ തേജസ്സിനെ മനസ്സ വാച കർമ്മണ ശിരസിൽ ഏറ്റിക്കൊണ്ട് എല്ലാ അസ്വസ്ഥതകളും ദൈവത്തിലേക്ക് കൊടുത്തുകൊണ്ട് ആവശ്യം വന്നാൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ വൈദ്യന്മാരെ നിയമിച്ചിരിക്കുന്നതിനാൽ നിങ്ങൾക്ക് ആവശ്യം വന്നാൽ കൗൺസിലിംഗിലൂടെയോ പോസിറ്റീവ് സപ്പോർട്ടിലൂടെയോ നിങ്ങളുടെ ടെസ്റ്റ് ആൻസൈറ്റി മാനേജ്മെന്റിനുള്ള സംവിധാനങ്ങൾ ഈ ലോകത്തിലുണ്ടെന്ന് മനസ്സിലാക്കി വിജയത്തിലേക്ക് ധൈര്യമായിട്ട് നടന്നെടുക്കുക, ഓടിയെടുക്കുക. കാരണം നിങ്ങളെ വിജയിപ്പിക്കാനുള്ളതാണ് പരീക്ഷ, പരാജയപ്പെടുത്താൻ വേണ്ടിയുള്ളതല്ല. അവസാനത്തെ രണ്ട് സെന്റൻസുകൾ നിങ്ങൾ ഓർത്തിരിക്കാം. എന്നെ പരാജയപ്പെടുത്താൻ പറ്റുന്ന ഒരു ചോദ്യവും ഈ പരീക്ഷയ്ക്ക് എനിക്കെതിരെ വരികയില്ല എന്ന് ആവർത്തിച്ചുകൊണ്ട് മാത്രം നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ തുറന്നു നോക്കുക. അതിൻ്റെ കൂടെ തന്നെ കണ്ണടച്ച് പരീക്ഷാ ഹാളിൽ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുക, ഈ റൂം മുഴുവനും ദൈവത്തിൻ്റെ തേജസ് നിറഞ്ഞുനിൽക്കുകയാണ്. അഥവാ ഏതെങ്കിലും ചില ചോദ്യങ്ങൾക്ക് എനിക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന പക്ഷം പരീക്ഷാ ഹാളിൽ നിന്നും ഞാൻ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ അത് പരിശുദ്ധാത്മാ വെളിപ്പെടുത്തലായിട്ട്, ചിന്തകളായിട്ട്, ദൈവിക തേജസ്സായിട്ട് എന്നിൽ നിറയുകയും എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമെഴുതാൻ എനിക്ക് സാധിക്കുകയും ചെയ്യും എന്ന ആത്മവിശ്വാസത്തോടുകൂടി തന്നെ വേണം പരീക്ഷാ ഹാളിൽ നിങ്ങൾ പരീക്ഷ എഴുതാൻ. പരീക്ഷ ഇറങ്ങിക്കഴിഞ്ഞു വന്നാലും ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിനൊന്നും നിൽക്കരുത്. അത് അടുത്ത പരീക്ഷയെ നിങ്ങൾക്ക് പേടിപ്പിക്കലാവും, അല്ലെങ്കിൽ ടെൻഷനാക്കി മാറ്റും. ഒരു ക്വസ്റ്റ്യൻ പേപ്പറും അനലൈസ് ചെയ്യാനായിട്ട് നിങ്ങൾ നിൽക്കേണ്ടതില്ല. ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അനാലിസിസ് ഡിസ്കഷനും നിങ്ങൾ നിൽക്കേണ്ടതില്ല. അതെല്ലാം ദൈവത്തിന് സമർപ്പിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോയി ആ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നും അനലൈസ് ചെയ്യരുത്. അടുത്ത പരീക്ഷയ്ക്ക് വേണ്ട ബുക്കുകൾ എടുക്കുക, അടുത്ത ക്വസ്റ്റ്യൻസ് പേപ്പർ എടുക്കുക, അല്ലെ അടുത്ത ബുക്കുകൾ എടുക്കുക, അടുത്ത ടെക്സ്റ്റ് ബുക്ക് മുന്നേറുക. കാരണം നിങ്ങളെല്ലാം കഴിഞ്ഞതിന് പിന്നാലെ ചർച്ചയുടെ ആവശ്യമില്ല. വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഈ രീതിയിലുള്ള ചില ബിഹേവിയർ പ്രാക്ടീസുകളൊക്കെ വഴിയായിട്ട് പ്രിയമുള്ളവരെ, നിങ്ങൾക്കുമാകാം പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഒരു വ്യക്തി. നിങ്ങൾക്കുമാകാം, കോടീശ്വരൻ എന്നുള്ള വാക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, നിങ്ങൾക്കുമാകാം വിജയശാലിയായ വ്യക്തി. അതാകാൻ സാധിക്കട്ടെ. ഉറച്ച ചുവടുവയ്പ്പുകളോടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ മുന്നേറ്റത്തോടുകൂടി പേടിയില്ലാതെ പരീക്ഷയിൽ നിങ്ങൾ വിജയ ശ്രീലാളിതനാവട്ടെ, വിജയ ശ്രീലാളിതയാവട്ടെ. ബസ് വിശ്വാസം.